യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ വീട്ടിലൊക്കെ ബൾബൊക്കെ കേടായി കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ കളയാണ് ഗൈസ് ചെയ്യാറ്. ഇനി നിങ്ങൾ കളയറ് കേട്ടോ, ലൈറ്റൊക്കെ കേടായി കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ലൈറ്റ് നന്നാക്കാൻ പറ്റുന്ന ഒരു വെറും 10 രൂപയും കൊണ്ടാണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലൈറ്റൊക്കെ നന്നാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോ കിട്ടുമോ? അതിന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇതേപോലുള്ള പഴയ LED ബൾബ് വെറും 10 രൂപയ്ക്ക് നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ വെറും 10 രൂപയ്ക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ആകെ ആവശ്യമായിട്ടുള്ളത് ഈ LED ബൾബാണ്, അതായത് LED ബൾബിൻ്റെ ഡ്രൈവർ. ഇത് നിങ്ങൾക്ക് എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിലും 10 രൂപ 15 രൂപ ഓരോ വാട്ട്സ് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വർക്കിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുകളിലത്തെ ക്യാപ്പ് ഒന്ന് കഴിച്ചെടുക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് ഈ ക്യാപ്പ് കഴിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ പഴയ ബൾബിനകത്തുള്ള LED ഡ്രൈവർ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കാണാൻ കുറേ പൊടിയൊക്കെ പിടിച്ച് ലൈറ്റൊക്കെ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രൈവർ ബോർഡിന് ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് സാവധാനത്തിൽ ശ്രദ്ധിച്ച് അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ 2 വയർ ഇതിനകത്ത് നിന്ന് വിടിപ്പിച്ചെടുക്കണം. ആ വയർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു സോൾഡറിങ് ഞാൻ ഉപയോഗിച്ചിട്ട് ആ വയർ രണ്ടും ഒന്ന് ഡീസോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫ്രെയിമിൽ നിന്ന് ഡ്രൈവർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കളയ ഡ്രൈവർ ബോർഡ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് എവിടെ സൈഡിലേക്ക് എവിടെയെങ്കിലും മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് പുതിയ ബോർഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് പുതിയ ഡ്രൈവർ ബോർഡ്, നമ്മൾ 15 രൂപയ്ക്ക് വാങ്ങിയ ഡ്രൈവർ ബോർഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നന്നായിട്ട് നമുക്ക് ഈ ഫ്രെയിമും ഈ കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് ഡസ്റ്റൊക്കെ ഉണ്ട്. പഴയ ബൾബാണ്, ഏകദേശം 2 കൊല്ലം 3 കൊല്ലം പഴക്കമുള്ള ബൾബാണ്. അപ്പോൾ ഒരുപാട് ഡസ്റ്റും പ്രാണിയുടെ വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രെയിമൊക്കെ നമ്മളിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ LED ഡ്രൈവർ ബോർഡ് ഇതിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും 2 മാർക്കിങ്സ് ഉണ്ട്. ഒന്ന് L, പിന്നെ ഒന്ന് N. N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രൽ, L എന്ന് പറഞ്ഞാൽ ഫേസ്. അതിപ്പോൾ ഏത് വയർ കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ ആ 2 വയർ നമുക്ക് ഈ ബോർഡിനകത്തുള്ള ഈ 2 പോർട്ടിനകത്തേക്ക് സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആ ബോർഡിൻ്റെ സൈഡിലായിട്ട് 2 ഹോൾസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഹോൾസിലേക്കൂടെ വയർ അകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് അതിനകത്തേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇത് പുതിയ ബോർഡ് ആയതുകൊണ്ട് അതിനകത്ത് സോൾഡറൊന്നും ഇല്ല. അപ്പം നമുക്ക് ആദ്യം ബോർഡിനകത്ത് കുറച്ച് സോൾഡർ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം ശ്രദ്ധിച്ചിട്ട് ബോർഡിനകത്തുള്ള എന്നും എല്ലെന്ന് പറയുന്ന 2 പോയിന്റിൽ നന്നായിട്ട് സോൾഡർ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ആ 2 വയർ സോൾഡർ ചെയ്തെടുക്കുക. നമ്മളിവിടെ വയർ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ റിപ്പയർ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയി.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്കൊരു ബൾബ് ബോർഡിനകത്ത് ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കിത് കത്തുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ബൾബ് ബോർഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ ബൾബ് കണക്ട് ചെയ്തിട്ട് ആ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ നല്ല ബൾബ് നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഈ ഒരു ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വാട്ട്സിൻ്റെ ബോർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പല വാട്ട്സ് 3 വാട്ട്സ് 9 വാട്ട്സ് 15 വാട്ട്സ് 20 വാട്ട്സ് അങ്ങനെ ഓരോ വാട്ട്സിലുള്ള LED ഡ്രൈവർ ബോർഡ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഡ്രൈവർ ബോർഡ് ഈ ഫ്രെയിമിനകത്തേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സൂപ്പർ ഗ്ലൂവോ അല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ ഗണ്ണോ ഫെവിക്വിക്കൊക്കെ ഉപയോഗിക്കാം. നമ്മളിത് ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് എല്ലാ കോർണറിലും നന്നായിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ഫ്രെയിമും കൂടി ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ റിപ്പയർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ വെറും 10 രൂപ ചിലവിൽ നമ്മൾ നമ്മുടെ LED ബൾബ് റിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ബൾബ് ബോർഡിൽ കണക്ട് ചെയ്തിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ലൈറ്റ് ഇവിടെ കത്തുന്നുണ്ട്. വെറും 10 രൂപ ചിലവിലാണ് നമ്മൾ ഇതേപോലത്തെ LED ബൾബ് റിപ്പയർ ചെയ്തെടുത്ത്. കടയിൽ പോയിട്ട് പുതിയ LED ബൾബ് മേടിക്കാൻ എന്തായാലും ഒരു 100-120 രൂപ കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഇതേപോലത്തെ പഴയ കേടായ ബൾബ് ഉണ്ടാവും. അപ്പോൾ ഇനി ആരും അത് വെറുതെ കളയല്. ഇതേപോലെ ഉള്ള LED ഡ്രൈവർ വാങ്ങിയിട്ട് എല്ലാവരും അതൊന്ന് റിപ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുള്ളും ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്